ഗൈസ് നമ്മളിവിടെ ഒരു റേസ് നടത്താൻ പോവാണ്. ഇപ്പം ഞങ്ങൾ 3 പേരും ഇത് ആര് ജയിക്കും നോക്കാം. 3 2 1 ഇടറാ ഇട്ടിട്ട് പെട്ടെന്ന് പോകാനാണ് തോന്നുന്നു. വേണ്ട കൊള്ളാം. ഇത് ചീറ്റിങ് ശരിയാകത്തില്ല. ഇത് ഇല്ല ബാക്ക് വയ്ക്കുന്ന കൊടുത്ത് മറ്റേ ബാക്ക് എടുത്തേ ഉള്ളൂ. ഇത് പോക്കടാൻ പോന്നെ. എടാ ഇവൻ എന്നൊക്കെ ഈ മോൻ അവൻ്റെ ടയറൊക്കെ ഇല്ല ഊരി പോകുന്നേ. തിരി വണ്ടി വിട്. അവന് ഇടിച്ചോടാ അവിടെ കണ്ട്. താറ്റ മോനെ അവനെ കാണുന്ന പോലും ഇല്ല. എന്ത് ചെയ്യടാ അവൻ? അയ്യോ അവൻ ജയിച്ചോടാ. പെട്ടെന്ന് എടാ ഇതാരടെ തിരിഞ്ഞൊക്കെ വരുന്നു. ഖത്തം. ബൈ ബൈ ടാറ്റ ഗുഡ് ബൈ ഗയാ.